ഹേ യൂട്യൂബേഴ്സ് എല്ലാവർക്കും നമസ്കാരം. യുവർ ഓൺ ടെക്നോ ഫാക്ടറി വിത്ത് മീ സുമോദ്. സോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കംപ്ലീറ്റ് പി സി ബിൽഡ് സീരീസ് ആയ ലെറ്റ്സ് ബിൽഡ് ഇന്ന് നമ്മൾ തുടങ്ങുകയാണ്. ഇതൊരു ഫുള്ളി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പി സി ബിൽഡ് സീരീസ് ആയിരിക്കും. അതായത് സെക്ഷൻ ബൈ സെക്ഷൻ നമ്മൾ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടായിരിക്കും കംപ്ലീറ്റ് പി സി ബിൽഡ് ചെയ്യാൻ പോകുന്നത്. ഫൈനലി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതും ഈ പ്ലാനിങ്ങിനെ കുറിച്ചാണ്. സോ നിങ്ങളുടെ ഫസ്റ്റ് പി സി എങ്ങനെ പ്ലാൻ ചെയ്തെടുത്ത് ബിൽഡ് ചെയ്യാവുന്ന നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. സോ തുടങ്ങാം. സോ ഗൈസ്, നമ്മളിൽ കൂടുതൽ ആൾക്കാരും ഒരു മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും സാധാരണപ്പെട്ട ആൾക്കാരാണ്. അതായത് ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലീസിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് നമ്മളിൽ കൂടുതൽ ആൾക്കാരും. സോ ഞാൻ പ്ലാനിങ് എന്ന ഈ ടോപ്പിക്കിലൂടെ ടാർഗറ്റ് ചെയ്യുന്നതും ഇതുപോലത്തെ ആൾക്കാരെയാണ്. അതായത് ഒരു ബജറ്റ് യൂസർ അല്ലെങ്കിൽ ഒരു ബജറ്റ് കൺസ്യൂമർ, ഒരു കൺസ്ട്രെയിൻഡ് ബജറ്റ് ഉള്ള ആൾക്കാർ. ഈ ബജറ്റ് അല്ലെങ്കിൽ പ്ലാനിങ് എന്ന് പറയുന്നത് പുതിയൊരു വിഷയമൊന്നുമല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൽ ബജറ്റും പ്ലാനിങ്ങും ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, വീട് വെക്കാനാകട്ടെ, പുതിയൊരു വണ്ടി മേടിക്കാനാകട്ടെ, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ആകട്ടെ, എന്ത് സംഭവമായാലും നമ്മുടെ മന്ത്ലി എക്സ്പെൻസിന് മേലെ പോകുന്ന എന്ത് കാര്യമായാലും നമ്മളൊന്ന് ചിന്തിക്കും, ഒന്ന് പ്ലാൻ ചെയ്യും, ഒന്ന് ബജറ്റ് ഇട്ട് നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ. സോ നമുക്കൊക്കെ പല ബജറ്റുള്ള ആൾക്കാരാണ്. ചിലർക്ക് അത് 30,000 ആയിരിക്കും ബജറ്റ് എന്ന് പറയുന്നത്, ഒരു 50,000 ആയിരിക്കും ചിലർക്ക് അത് 1 lakh ആയിരിക്കും. സോ നിങ്ങളുടെ ബജറ്റ് എന്താണോ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര സ്പെൻഡ് ചെയ്യാൻ ഇപ്പം തൽക്കാലം ഉണ്ട് എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ആ ബജറ്റ്. അല്ലാതെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് പെട്ടെന്ന് ഇപ്പോൾ ഒരു 40,000 അല്ലെങ്കിൽ 50,000 60,000 റുപ്പീസ് എടുക്കാൻ കയ്യിൽ ഉണ്ട്, റെഡി ക്യാഷ് ആയിട്ടുണ്ട് എടുക്കാൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും വെയിറ്റ് ചെയ്യാതെ ഒരു മിഡ് റേഞ്ചിലുള്ള നല്ല ഗെയിമിംഗ് പി സി ബിൽഡ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ സ്പെസിഫിക്കലി പറയുന്നത് ഈ 30,000 റുപ്പീസിന് താഴെയുള്ളവർ, അതായത് മേ ബി അവർ ജോലി ചെയ്തിട്ട് മന്ത്ലി കുറച്ചായിട്ട് സേവ് ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോക്കറ്റ് മണി അല്ലെങ്കിൽ അങ്ങനത്തെ പൈസ ഒക്കെ സേവ് ചെയ്ത്, അല്ലെങ്കിൽ ഇൻ കേസ് വീട്ടുകാരായാലും ഗാർഡിയൻസ് ആയാലും ചിലപ്പം നിങ്ങൾക്കൊരു പി സി വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരതിനു വേണ്ടി സേവ് ചെയ്ത് വെക്കുന്ന പൈസ ആയിരിക്കാം. സോ ഇങ്ങനെ ഒരു ലോവർ ബജറ്റ് ഉള്ള ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി അവർ വെയിറ്റ് ചെയ്തിരിക്കും. അതായത് ക്യാഷ് മൊത്തം കിട്ടിയിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി 40,000 50,000 അത് വോട്ടെവർ അത് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ബജറ്റ് റെഡി ആയി കഴിഞ്ഞിട്ട് മേടിക്കാം, അല്ലെങ്കിൽ റെഡി ആയി കഴിഞ്ഞിട്ട് പി സി ബിൽഡ് ചെയ്യാമെന്നായിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഉള്ള ക്യാഷ് വെച്ച് നിങ്ങൾ തുടങ്ങുക, സ്റ്റാർട്ട് ഇറ്റ് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു 25,000 റുപ്പീസ് ഇപ്പം റെഡി ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്നിപ്പോൾ ഒരു കോൺഫിഗറേഷൻ പറയാം. ആ ഒരു കോൺഫിഗറേഷനിൽ നല്ല ഒരു ഗെയിമിംഗ് പി സി, ലോ എൻഡ് ഗെയിമിംഗ് പി സി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ മേടിക്കാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് അസംബിൾ ചെയ്തെടുക്കാനോ പറ്റും. സ്റ്റാർട്ട് യുവർ ബിൽഡ് വിത്ത് വാട്ട് യു ഹാവ്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് നിങ്ങൾ ബിൽഡ് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ മിനിമം റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഒരു 25,000 റുപ്പീസാണ്. സോ ഞാൻ ഈ പറയുന്ന കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലോവർ എൻഡ് ബജറ്റ് ഉള്ളവർക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്താണ് ഞാൻ പറയുന്നത്. ഈ 25,000 റുപ്പീസിൻ്റെ പി സി വെച്ച് നമ്മൾ എങ്ങനെ ഒരു 50 അല്ലെങ്കിൽ 60,000 വരെ അപ്ഗ്രേഡ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. 25,000 ബിൽഡിലെ പ്രോസസ്സർ എന്ന് പറയുന്നത് Ryzen 3 2200G ആണ്. ഇതൊരു APU ആണ്, CPU അല്ല. അതായത് ആക്സലറേറ്റഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്. ഇതിൽ ഇൻബിൽറ്റ് ആയിട്ടൊരു ഗ്രാഫിക്സ് ചിപ്പ് ഉണ്ട്. AMDയുടെ Vega 8 ഗ്രാഫിക്സ് ചിപ്പാണ് ഇതിലുള്ളത്. 8 കോർ ഉള്ളൊരു ഗ്രാഫിക്സ് യൂണിറ്റ് ആണ് ഇതിൽ ഇൻക്ലൂഡഡ് വരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡിൽ ഒരു ഗ്രാഫിക്സ് കാർഡിൻ്റെ ആവശ്യം വരുന്നില്ല. സോ ആ കോസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് 7,749 ആണ്. ഈ പ്രൈസസ് എല്ലാം ഞാൻ പറയുന്നത് MD കമ്പ്യൂട്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ സ്റ്റോറിൻ്റെയാണ്. എനിക്ക് വേറെ ലോക്കൽ കടകളുമായിട്ട് വലിയ കോൺടാക്ട്സ് ഒന്നുമില്ല. സോ ഞാൻ ഈ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഓൺലൈനിലെ ഏറ്റവും കുറഞ്ഞ MD കമ്പ്യൂട്ടേഴ്സാണ് ഞാൻ കണ്ടതിൽ. സോ നിങ്ങൾക്കത് വേണമെങ്കിൽ ലോക്കലായിട്ടുള്ള സ്റ്റോറിൽ തീർച്ചയായിട്ടും ക്രോസ് ചെക്ക് ചെയ്തിട്ട് വെരിഫൈ ചെയ്തിട്ട് മേടിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഉള്ളത് ബേസിക് ഒരു മദർ ബോർഡാണ്. MSIയുടെ B450M Pro M2 എന്ന മദർ ബോർഡ്. ഇതൊരു ഡ്യുവൽ ചാനൽ മദർ ബോർഡാണ്. 32 GB വരെ റാം സപ്പോർട്ട് ചെയ്യും. 3466 MHz വരെ റാം സപ്പോർട്ട് ചെയ്യുന്നൊരു മദർ ബോർഡാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു നല്ല മദർ ബോർഡ് തന്നെയാണ്. അത്യാവശ്യം അപ്ഗ്രേഡബിലിറ്റിക്കുള്ള ഫീച്ചേഴ്സും ഓപ്ഷൻസും എല്ലാം തന്നെ ഉണ്ട്. സോ ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് 6,450 റുപ്പീസ് ആണ്. സോ നെക്സ്റ്റ് മെമ്മറി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 8 GB, മിനിമം 8 GB മെമ്മറിയെങ്കിലും വേണം. റൈസൻ ആയതുകൊണ്ട് ശ്രദ്ധിക്കുക, ഹൈ സ്പീഡ് മെമ്മറി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ബിക്കോസ് റൈസൻ ഹൈ സ്പീഡ് മെമ്മറീസിൽ നല്ലപോലെ വർക്ക് ചെയ്യുന്നതായിരിക്കും. സോ ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 8 GBയുടെ 3000 MHz റാം ആണ്. G-Skillsന്റെ റിബ്ജോ അല്ലെങ്കിൽ കോർസെയർ വെഞ്ചൻസ് LPX ഏതെങ്കിലും റാം യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് ഏതാണ്ട്
₹4300 എന്തോ ആണ് ഓൺലൈൻ വരുന്നത്. നെക്സ്റ്റ് ഈസ് 1 TB വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ ഒരു ഹാർഡ് ഡിസ്ക്. ഇത് ഓൺലൈൻ പ്രൈസ് എന്തോ ₹2975 ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ക്യാഷ് കൂടെ ചിലവാക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഒരു SSD മേടിക്കുന്നത് നല്ലതായിരിക്കും. ബട്ട് 25,000 എന്ന ആ റേഞ്ച് ആയതുകൊണ്ട് ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നെക്സ്റ്റ് ഒരു പവർ സപ്ലൈ ആണ്. പവർ സപ്ലൈ ചൂസ് ചെയ്യുമ്പം 80+ റേറ്റിംഗ് ഉള്ള പവർ സപ്ലൈ ചൂസ് ചെയ്യുക. സോ ഇതിൽ ഞാൻ ചൂസ് ചെയ്തത് കോർസൈൻ്റെ 450 വാട്ട്സിൻ്റെ 80+ സർട്ടിഫിക്കേഷൻ ഉള്ളൊരു പവർ സപ്ലൈ ആണ്. പ്രൈസ് ഏതാണ്ട് ₹2375 ആണ് വരുന്നത്. സോ സ്റ്റാർട്ടിങ്ങിൽ 450 വാട്ട്സ് അത്യാവശ്യം നല്ലതാണ്. ഇൻ കേസ് നിങ്ങളൊരു ഗ്രാഫിക്സ് കാർഡ് ഫ്യൂച്ചറിൽ ആഡ് ചെയ്യുവാണെങ്കിലും 450 വാട്ട്സ് അതിനും അത്യാവശ്യമുള്ള നല്ല പവർ തന്നെ തരുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു കേസാണ്. കേസ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. പക്ഷേ ഞാൻ ഇതിൽ സജസ്റ്റ് ചെയ്യുന്നത് ആൻടെക്കിൻ്റെ NX100 അല്ലെങ്കിൽ NX200 ആണ്. ഇതിൻ്റെ പ്രൈസ് ഏതാണ്ട് ₹2250 അല്ലെങ്കിൽ 2500 വരുന്നത്. നമ്മൾ ഗെയിമിംഗ് PC അല്ലെങ്കിൽ ഒരു എഡിറ്റിംഗ് PCയുടെ കാര്യമാണ് പറയുന്നത്. സോ ഈ ₹2000 റേഞ്ചിൽ നല്ല ഒരു കേസ് തന്നെയാണ് NX100 അല്ലെങ്കിൽ NX200. രണ്ടും ടെമ്പേർഡ് ഗ്ലാസ് പാനലുള്ള ഒരു കേസാണ്. സോ ലുക്സ് വൈസും ഇൻ ഫ്യൂച്ചർ അപ്ഗ്രേഡബിലിറ്റിക്ക് വേണ്ടി നല്ലതായിരിക്കും. സോ അങ്ങനെ നോക്കുമ്പം ടോട്ടൽ ഒരു ബിൽഡിൻ്റെ കോസ്റ്റ് വരുന്നത് ₹26,399 ആണ്. അതായത് ബേസിക് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് PC. ഇത് ചിലപ്പോൾ പ്രൈസസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകാം. ബിക്കോസ് ഓൺലൈൻ പ്രൈസ് ആയതുകൊണ്ട് ചിലപ്പോൾ നാളെ എന്തെങ്കിലും ഓഫർ വന്ന് ഏതെങ്കിലും പാർട്സിൻ്റെ പ്രൈസ് കുറയാൻ ചാൻസ് ഉണ്ട്, കൂടാൻ ചാൻസ് ഉണ്ട്. സോ അതുമല്ല നിങ്ങളുടെ ലോക്കൽ അവൈലബിൾ സ്റ്റോർസിലും ഒന്ന് ചെക്ക് ചെയ്യുക. മേ ബി ഈ പ്രൈസസിൽ ചിലപ്പോൾ കുറവായിരിക്കും. ഓൺലൈൻ മേടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ളൊരു സ്റ്റോറിൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. റഫ്ലി 25,000 26,000 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. സോ ഈ ഒരു കോൺഫിഗറേഷൻ ബേസിക് ലോ ബഡ്ജറ്റ് ഗെയിമിംഗ് PCക്ക് നല്ലൊരു കോൺഫിഗറേഷൻ ആണ്. ബിക്കോസ് 2200G APU എന്ന് പറയുന്നതിൽ Vega 8 ഗ്രാഫിക്സ് കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഗെയിമിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഗെയിമിംഗ് എന്ന് പറയുമ്പം എക്സലൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ബട്ട് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ഗെയിംസ് ഒക്കെ 1080p ലോ സെറ്റിങ്സിൽ നല്ലപോലെ കളിക്കാൻ പറ്റും. അല്ലെങ്കിൽ 720pയിലോട്ട് കുറച്ച് ഡൗൺഗ്രേഡ് ചെയ്ത് മീഡിയം സെറ്റിങ്സിൽ നല്ലപോലെ കളിക്കാവുന്നതാണ്. ഗ്രാഫിക്സ് കാർഡും എക്സ്റ്റേണൽ ആയിട്ട് ഇല്ലാത്തത് കൊണ്ട് 30 to 40 FPS ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയായിരിക്കും. ഈ ഒരു പ്രൈസിൽ ശരിക്കും ഇപ്പോൾ നിങ്ങൾക്കൊരു ഗെയിമിംഗ് PC സ്വന്തമാക്കാൻ ഈസി ആയിട്ട് പറ്റും. ആൻഡ് നിങ്ങൾക്കത് തുടങ്ങാൻ നല്ലതായിരിക്കും. സ്ലോ ആയിട്ട് നിങ്ങൾക്ക് അതിനെ ബിൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ഫസ്റ്റ് ടൈം ഗെയിമിംഗ് ചെയ്യുവാണെങ്കിൽ ശരിക്കും നിങ്ങൾക്കത് ഗെയിം ഒന്ന് പഠിക്കാനും പറ്റും, ഗെയിം എക്സ്പ്ലോർ ചെയ്യാനും പറ്റും, നിങ്ങളുടെ കമ്പ്യൂട്ടർ കുറച്ച് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതും കൂടാതെ ഒരു ലേണിംഗ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ കമ്പ്യൂട്ടേഴ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങും. ലൈക്ക് ഓരോ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, ഗ്രാഫിക്സ് കാർഡ് ആഡ് ചെയ്യുമ്പോൾ എന്താണ് പെർഫോമൻസിൽ വേരിയേഷൻ വരുന്നത്, ഒരു മെമ്മറി എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ എന്ത് ഡിഫറൻസ് ആണ് വരുന്നത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത്. സോ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു എന്താ പറയുക ലേണിംഗ് കർവ് ഇംപ്രൂവ് ആവുകയാണ്. സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴും നിങ്ങൾക്കത് നല്ലൊരു കാര്യം തന്നെയാണ്. സോ ഈ ഒരു ലോ ബഡ്ജറ്റ് ഗെയിമിംഗ് PC നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു അബവ് മിഡ് റേഞ്ച് ഗെയിമിംഗ് PC അല്ലെങ്കിൽ ഹൈ എൻഡ് ഗെയിമിംഗ് PC ആയിട്ട് സ്ലോ ആയിട്ടും സിമ്പിൾ ആയിട്ടും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഒരു ബിൽഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണേൽ നെക്സ്റ്റ് മന്ത് ഒരു മാസം കഴിഞ്ഞ് മേ ബി നിങ്ങൾ സേവ് ചെയ്തിട്ടാണ് മേടിക്കുന്നത്, സാലറിയിൽ നിന്ന് കുറച്ച് പൈസ മാറ്റി വെച്ച് നിങ്ങൾക്കൊരു ഗ്രാഫിക്സ് കാർഡ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഒരു RX 570 അല്ലെങ്കിൽ RX 580 അല്ലെങ്കിൽ ഒരു GTX 1050 Ti കൂടി മേടിച്ച് ആഡ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗെയിമിംഗ് പെർഫോമൻസിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരും. 1080p ലോയിൽ നിന്ന് നിങ്ങൾക്ക് 1080p മീഡിയം ഗെയിമിങ്ങിൽ നല്ല ഫ്രെയിംസ് പെർ സെക്കൻഡ് കിട്ടുന്നതായിരിക്കും. അതുപോലെ 720pയിൽ ഹൈ സെറ്റിംഗ്സിൽ നല്ല ഫ്രെയിം റേറ്റ് കിട്ടുന്നതായിരിക്കും. സോ അത് കഴിഞ്ഞിട്ട് 1-2 മാസം കഴിഞ്ഞ് സ്ലോലി വേണമെങ്കിൽ ഒരു എക്സ്ട്രാ റാം കൂടി മേടിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ കോൺഫിഗറേഷൻ വെച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മദർ ബോർഡിൽ ഒരു റാമിൻ്റെ സ്ലോട്ട് ഫ്രീ ആയിരിക്കും. സോ ഒരു 8GB 3000 MHz കൂടി ഒരു റാം മേടിച്ച് ആഡ് ചെയ്യുവാണെങ്കിൽ 16GB ആകും. സോ 16GB റാം എന്ന് പറയുന്നത് ചെറിയൊരു സംഭവമൊന്നുമില്ല, നല്ലൊരു പവർഫുൾ ആയിട്ടുള്ളൊരു പെർഫോമൻസ് തരുന്ന നല്ലൊരു കോൺഫിഗറേഷൻ ആണ് 16GB റാം എന്ന് പറയുന്നത്. അതും 3000 MHz ഹൈ സ്പീഡ് റാം ആയിരിക്കുമ്പോൾ. സോ അത് കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു SSD ആഡ് ചെയ്യാം. ഒരു 500GB അല്ലെങ്കിൽ 240GB നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പൈസ അനുസരിച്ച് ഒരു SSD മേടിച്ച് ആഡ് ചെയ്ത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഗെയിംസ് അതിലോട്ട് മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലും പെർഫോമൻസ് നല്ലൊരു ബൂസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ബിക്കോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഗെയിംസ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് എല്ലാം SSDയിൽ ഫാസ്റ്റായിട്ട് ലോഡ് ആവുന്നതായിരിക്കും. ഈവൻ ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് പ്രോസസ്സർ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിലും Ryzen 3യിൽ നിന്ന് Ryzen 5ലേക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. ബിക്കോസ് B450 മദർ ബോർഡ് ആയതുകൊണ്ട് Ryzen 5 അല്ലെങ്കിൽ Ryzen 7ഉം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് മദർ ബോർഡ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരത്തില്ല. ബിക്കോസ് ഒരു ഗ്രാഫിക്സ് കാർഡ് ആകട്ടെ അല്ലെങ്കിൽ SSD ആകട്ടെ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു റാം ആകട്ടെ
അല്ലെങ്കിൽ വേറെ ഒരു പ്രോസസ്സർ തന്നെ ആകട്ടെ, ഇതെല്ലാം ഈ ഒരു മദർ ബോർഡ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ പെട്ടെന്ന് മദർ ബോർഡ് ചേഞ്ച് ചെയ്യേണ്ടി വരത്തില്ല. ഇൻ കേസ് നിങ്ങൾക്ക് എക്സ്ട്രാ മെമ്മറി വേണം, ഈ 16 GB പറ്റത്തില്ല, 32 64 GB വേണം, അല്ലെങ്കിൽ ടോട്ടലി മദർ ബോർഡ് മാറ്റി നല്ലൊരു മദർ ബോർഡ് RGB ലൈറ്റിംഗ് ഉള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മദർ ബോർഡ് ചേഞ്ച് ചെയ്യേണ്ടി വരത്തുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് എക്സ്ട്രാ ഓരോ ചെറിയ ചെറിയ പാർട്സ് പതുക്കെ ആഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്യാവുന്നേ ഉള്ളൂ. സോ ഒരു 25,000 റുപ്പീസ് ബിൽഡിൽ നിന്ന് ഈസി ആയിട്ടൊരു 50,000 to 60,000 മേലെയുള്ള ഒരു ബിൽഡിലേക്ക് നമുക്ക് സ്ലോലി മാറ്റാവുന്നതാണ് ഇതിനെ. സോ ഇങ്ങനെ ഒരു സംഭവം ബിൽഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ സജഷൻ. ബിക്കോസ് നമ്മൾ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുന്നതിൻ്റെ ത്രില്ല് വേറെ തന്നെയാണ്. നിങ്ങളൊരു PC ബിൽഡ് ചെയ്യുന്നു, അതിനെ സ്ലോലി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് വരുന്നതിനനുസരിച്ച് നിങ്ങൾ അതിനെ അപ്ഗ്രേഡ് ചെയ്യുന്നു, ഓരോ പാർട്സ് ആഡ് ചെയ്യുന്നു, ഓരോ പല കോൺഫിഗറേഷൻസ് മാറ്റുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ലൈക്ക് കുറച്ചുകൂടെ കമ്പ്യൂട്ടേഴ്സിനെ കുറിച്ച് അറിയാൻ പറ്റും, കുറച്ചുകൂടെ നിങ്ങളുടെ കമ്പ്യൂട്ടർ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, നല്ലപോലെ അതിനെ ബെഞ്ച് മാർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു നോളജും കിട്ടുന്നതായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. ആൻഡ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോ അല്ലെങ്കിൽ മിഡ് ബഡ്ജറ്റിലുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു സജഷൻ. നിങ്ങളുടെ കയ്യിൽ റെഡി ആയിട്ട് ഒരു 40,000 to 50,000 റുപ്പീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും നോക്കണ്ട, ബിൽഡ് തുടങ്ങാവുന്നതാണ്. ഒരു മിഡ് റേഞ്ച് നല്ലൊരു PC കിട്ടും. 40,000 to 50,000 റുപ്പീസ് ആണെങ്കിൽ ഈസി ആയിട്ട് ഒരു മിഡ് റേഞ്ച് PC കിട്ടുന്നതായിരിക്കും, 50,000 to 60,000 റുപ്പീസ്. സോ എന്തായാലും വേറൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ലോവർ ബഡ്ജറ്റിലുള്ള PC എങ്ങനെ ചെയ്യാമെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഐ ഹോപ്പ് നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഞാൻ പറഞ്ഞതും കുറച്ച് മനസ്സിലായിട്ടും ഉണ്ടാകും. എന്തായാലും PC ബിൽഡിൻ്റെ നെക്സ്റ്റ് സെഗ്മെൻറ്റിൽ നമുക്ക് കാണാം. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രോസസ്സർ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതായിരിക്കും നെക്സ്റ്റ് PC ബിൽഡ് സീരീസിലെ വീഡിയോ. സോ വിത്ത് ദാറ്റ് സെഡ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനും മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് തൊട്ടടുത്തുള്ള മണി ഒന്ന് അടിച്ചിട്ടേക്കുക. സോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി മൊബൈലിലും ഇമെയിലും വരുന്നതായിരിക്കും നെക്സ്റ്റ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. ടിൽ ദെൻ, ബി പോസിറ്റീവ് ആൻഡ് സ്റ്റേ ഹാപ്പി.